ഹലോ, വെൽക്കം ബാക്ക്. എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ അല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്നും ഒരു കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതൊരു സ്പെഷ്യൽ ഡേക്ക് ഞാൻ ഉണ്ടാക്കിയ കേക്കാണേ. ആദ്യം നമുക്ക് കുറച്ച് വെറ്റ് ഇൻഗ്രീഡിയൻസ് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. അരക്കപ്പ് സൺഫ്ലവർ ഓയിൽ, അരക്കപ്പ് ചെറിയ പുളിയുള്ള തൈര്, ഒരു മുട്ട, ഇത്രയും നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് വെക്കുക. ഇനി നമുക്ക് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് മിക്സ് ചെയ്താലോ. ഒരു കപ്പ് മൈദയാണ് കേട്ടോ, അതേ കപ്പിൽ ഒരു കപ്പ് പൊടിക്കാത്ത പഞ്ചസാര അതുകൂടെ ചേർക്കുക. പിന്നെ കാൽ കപ്പ് കൊക്കോ പൗഡർ ഇത്രയും ചേർക്കുക. ഇനി ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡയും അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു പിഞ്ച് ഉപ്പ് ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് വെക്കുക. എല്ലാ ഇൻഗ്രീഡിയൻസും ഒന്ന് മിക്സ് ആയിക്കോട്ടെ. ഇനി നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ ഓയിലും തൈരും എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചില്ലേ, അതുകൂടി ഒഴിച്ചു കൊടുക്കുക. അതുകൂടി ഒഴിച്ച് ഒരു ബീറ്റർ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുത്ത് കേട്ടോ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിൽ വെച്ചും അടിച്ചെടുക്കാം കേട്ടോ. വീഡിയോ കാണുന്ന കൂട്ടുകാരിൽ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണോ കാണുന്നത് എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഇടയ്ക്ക് ഒരു സ്പൂണോ എന്തെങ്കിലും വെച്ചൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്നുകൂടെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലേക്ക് അരക്കപ്പ് നല്ല ചൂടുള്ള പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. പാല് വേണ്ട എന്നുള്ളവർക്ക് വെള്ളവും ചേർക്കാവുന്നതാണ് കേട്ടോ. പക്ഷേ ടേസ്റ്റ് പാലൊഴിച്ചുണ്ടാക്കുന്നതിനാണ് നല്ല ടേസ്റ്റേ. അപ്പോൾ നന്നായിട്ട് ഇതെല്ലാം കൂടെ യോജിപ്പിച്ച് കൊടുക്കുക. യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ബേക്കിംഗ് ട്രേ ഒന്ന് ഗ്രീസ് ചെയ്തെടുത്തിട്ടുണ്ട്, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ ബാറ്റർ അല്പം ലൂസായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ. ടെൻഷൻ, ഒരു ടെൻഷനും വേണ്ട, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇനി നന്നായിട്ട് അതിൽ ഒഴിച്ചു കൊടുത്തിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ടാപ്പ് ചെയ്തിട്ട് നമ്മളൊരു 5 മിനിറ്റ് മുൻപ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. അടച്ച് വെച്ച് ഒരു വെയിറ്റ് കൂടെ വെച്ച് കൊടുക്കുക കേട്ടോ. ഒരു 45 മിനിറ്റ് കഴിഞ്ഞപ്പോൾ കേക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സ്ക്യൂവറിലൊന്നും തീരെ ഒട്ടിപ്പിടിച്ചിട്ടില്ല. നിങ്ങളൊരു 30-35 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് തുറന്ന് നോക്കണം കേട്ടോ. നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം. ഞാൻ പക്ഷേ ഇതിലൊരു ചോക്ലേറ്റ് സോസ് കൂടെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അതിനായിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ ബട്ടറിലേക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അത് ചേർത്ത് നന്നായിട്ടൊന്ന് ബട്ടറൊക്കെ ഒന്ന് മെൽറ്റായി വരുമ്പോഴേക്കും 2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കുക. ഒരു നുള്ള് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. പോയി പഞ്ചസാരയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മെൽറ്റായി തുടങ്ങും. അപ്പോഴേക്കും നമുക്കിതിൽ ഒരു അരക്കപ്പ് പാല് ചേർത്ത് കൊടുക്കണം കേട്ടോ. പാല് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ വാനില എസൻസ് ചേർക്കാം. ഞാൻ ആ ഒരു ചോക്ലേറ്റ് സോസിന് കുറച്ചുകൂടെ മണവും കൂടെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചൊരു ഒരു പിഞ്ച് കോഫി പൗഡർ ചേർത്ത് കൊടുത്ത് കേട്ടോ. കോഫി പൗഡർ കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഈ ചോക്ലേറ്റ് സോസ് ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് തുടങ്ങുമ്പോൾ തന്നെ ഇത് പെട്ടെന്ന് തിക്കാവും കേട്ടോ. ഒരുപാട് തിക്കാക്കരുത്. നല്ലൊരു ലൂസ് കൺസിസ്റ്റൻസിയിൽ തന്നെ നമ്മളിത് ഓഫ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിനെ നന്നായിട്ട് തണുത്തിരിക്കുന്ന കേക്കിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കേക്കിൻ്റെ മുകളിൽ ഒഴിക്കുന്ന വീഡിയോ എൻ്റെ ക്യാമറയിൽ റെക്കോർഡായില്ലായിരുന്നു കേട്ടോ. നല്ല തണുത്ത കേക്കിലേക്ക് നമ്മൾ ഈ ചൂടുള്ള സോസ് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചതിന് ശേഷം ഇതിനെ ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുത്ത് സെറ്റായി കഴിഞ്ഞതിന് ശേഷം മാത്രമേ എടുത്ത് കട്ട് ചെയ്യാൻ പാടുള്ളൂ. നല്ല സൂപ്പർ ടേസ്റ്റുള്ള കേക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ എന്താണ് സ്പെഷ്യൽ ഒക്കേഷൻ എന്നല്ലേ, എൻ്റെ ബർത്ത്ഡേക്ക് ഉണ്ടാക്കിയ കേക്കായിരുന്നു കേട്ടോ. ഇതാ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കേക്കായിരുന്നു. എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.